എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം അധ്യായം 25 ശ്ലോകം 21, 22, 23 മൂന്ന് ശ്ലോകങ്ങളിൽ നിന്ന് നമുക്ക് നോക്കാം. സജ്ജന സംസർഗം തന്നെയാണ് ചിത്തശുദ്ധിക്ക് കാരണമായിട്ടുള്ളത് ഉറപ്പിച്ചു പറയണം. അപ്പോൾ സജ്ജനങ്ങളുടെ ലക്ഷണം പറയണത് അടുത്ത ശ്ലോകങ്ങളിൽ. ആരൊക്കെയാണ് സജ്ജനങ്ങൾ? ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പ ശരണം. കഥാമയും ഭാഗവതാഭിധാനാം ഹരേ തനും തേ ചരിതേ സ്തുതീയൈ യഥാമതി ത്വൽപരിതോഷകാമസ്തൗമി പ്രസീദ അച്യുത മാരുതേശ. ഗംഗണപതേ നമഃ. സംസരസ്വതേ നമഃ. ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തിതിക്ഷവ കാരുണികാ സുഹൃദ സർവദേഹിനാം അജാതശത്രവശാന്ത സാധവ സാധുഭൂഷണ. തിതിക്ഷവ ക്ഷന്തും ഇച്ഛ, അതായത് ക്ഷമാശീലര്. കാരുണികാഹ കരുണ ഉള്ളവര്. സർവദേഹിനാം സകല പ്രാണികൾക്കും. സുഹൃത മിത്രങ്ങൾ. അജാതശത്രവ ശത്രുക്കളില്ലാത്തവര്. ശാന്താഹ രാഗാദി വൃത്തികളില്ലാത്തവർ. സാധുഭൂഷണാഹ ശോഭനമായ ഭൂഷണം ഉള്ളവർ. സാധവ സാധുക്കൾ. അപ്പോൾ സജ്ജന സംസർഗം തന്നെയാണ് ചിത്തശുദ്ധിക്ക് ഏറ്റവും വേണ്ടത് എന്ന് പറഞ്ഞ് അത് ഉറപ്പിച്ച ശേഷം 4 പദ്യങ്ങൾ കൊണ്ട് സജ്ജനങ്ങളുടെ ലക്ഷണം പറയുകയാണ്. അന്യന്മാര് അപരാധം ചെയ്താലും അതിനെ ഒന്നും കണക്കാക്കാതെ സഹിച്ചിരിക്കും എന്നല്ലാതെ അവരോട് പ്രതികാരം ചെയ്യാനൊന്നും നോക്കില്ല. അങ്ങനെയുള്ളവർ സജ്ജനങ്ങളാണ്. പിന്നെ സ്വന്തം പ്രയോജനത്തെ ഒന്നും ആഗ്രഹിക്കാതെ എനിക്കെന്ത് കിട്ടും അതൊന്നും ചിന്തിക്കുക പോലും ചെയ്യാതെ അന്യന്മാരുടെ ദുഃഖങ്ങളെ തീർക്കാനുള്ള ആ പരിശ്രമം ചെയ്യും. അങ്ങനെയുള്ള അത്രയും കാരുണ്യമുള്ളവർ, അങ്ങനെയുള്ള അവർ സജ്ജനങ്ങളാണ്. സകല പ്രാണികൾക്കും ക്ഷേമത്തെ ആഗ്രഹിക്കുന്ന മിത്രങ്ങൾ. ആരും ശത്രുക്കളല്ല, എല്ലാവരും മിത്രങ്ങൾ മാത്രമേ ഉള്ളൂ. ആരും ശത്രുക്കളായിട്ട് കാണുന്നില്ല. അങ്ങനെ യാതൊരുത്തരെയും ശത്രുക്കളെന്ന് കരുതാത്തവരും. പിന്നെയോ ഈ രാഗദ്വേഷങ്ങളൊന്നും ഇല്ലാത്തവർ. കാമക്രോധ രോഗ മോഹങ്ങൾ മതമാത്സര്യം ഇങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ ഉണ്ടല്ലോ, രാഗങ്ങൾ, അതൊന്നും ഇല്ലാത്ത അവർ. അതൊക്കെ അങ്ങനെ അടങ്ങി ഇരിക്കുന്നവർ. അപ്പോൾ അവരുടെ മനസ്സെന്താ ശുദ്ധമായിരിക്കും അല്ലേ. അങ്ങനെയുള്ളവർ, അങ്ങനെ രാഗദ്വേഷാദികളൊക്കെ അടങ്ങിയതുകൊണ്ട് ചിത്തശാന്തിയെ പ്രാപിച്ചവർ അവർ സജ്ജനങ്ങളാണ്. അങ്ങനെയുള്ളവരൊക്കെ എന്തായിരിക്കും? വളരെ നല്ല സ്വഭാവമാവും അല്ലേ. അപ്പോൾ ശോഭനമായ സ്വഭാവത്തെ ഭൂഷണമായി ധരിച്ചിരിക്കുന്നവരും അവർ സജ്ജനങ്ങളെ കണ്ടാൽ നമുക്ക് അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലാവും ആരാണ് സജ്ജനങ്ങളെന്നല്ലേ. പെരുമാറ്റം കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവും. അവർ അങ്ങനെയുള്ളവരാണ് സജ്ജനങ്ങൾ. അല്ലാതെ വിദ്യയോ കുലമഹിമയോ ആഠ്യത്വാദി ഭാവങ്ങളോ ഒന്നുമല്ല. ഈ നേരത്തെ പറഞ്ഞ ആ ഗുണങ്ങളാണ് ശരിയായിട്ടുള്ള സാധു, അതായത് സജ്ജന ലക്ഷണങ്ങൾ എന്ന് പ്രത്യേകം കപിലമുനി പറയുന്നു. ധനം, ആഞ്ഞത്തിൻ്റെ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ധനം കുലം വിദ്യ
യശസ്സിതെല്ലാം മനം മയക്കുന്ന വെറും ഭ്രമങ്ങൾ കനത്ത മാലാണവ നൽകിടുന്നത് ആനന്ദമേകുന്നതു ഭക്തി മാത്രം. വിദ്യയോ കുലമഹിമയോ ആഢ്യത്വാദി അതൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല. സ്വഭാവ ഗുണം, അതാണ് മുമ്പ് പറഞ്ഞാൽ ആ സജ്ജനങ്ങളുടെ ആ സ്വഭാവം കണ്ടാൽ നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെയുള്ള സജ്ജനങ്ങളായിട്ട് മാത്രം സംസർഗം ഉണ്ടാകുമ്പോൾ എന്താ, അവരുടെ ഗുണങ്ങളും നമ്മളിലേക്ക് പകരും അല്ലേ. ദുർജനങ്ങളാണെങ്കിലോ അതും പകരും. അപ്പോൾ ദോഷങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. മയി അനന്യേന ഭാവേന ഭക്തിം കുർവന്തിയേ ദൃഢാം മൽകൃതേ ത്യക്തകർമാണ ത്യക്തസ്വജന ബാന്ധവാ. മയി എന്നിൽ അനന്യേന ഭാവേന അന്യരിൽ പ്രവേശിക്കാത്തതായ മനോഭാവത്തോടു കൂടെ ദൃഢാം ഭക്തിയും ദൃഢമായ ഭക്തിയെ ഏ കുർവന്തി ആര് ചെയ്യുന്നുവോ മൽകൃതേ എന്നെ ലഭിക്കാൻ വേണ്ടി ത്യക്തകർമാണ ഉപേക്ഷിക്കപ്പെട്ട കർമ്മങ്ങളോടുകൂടിയവരും ത്യക്ത സ്വജന ബാന്ധവാഹ ഉപേക്ഷിക്കപ്പെട്ട സ്വജനങ്ങളോടും ബാന്ധവന്മാരോടും കൂടിയവരും. അപ്പോൾ അന്യന്മാരെ ഒന്നും ആശ്രയിക്കണില്ല. ഭഗവാൻ പറയാണ് ഞാൻ തന്നെ ഏകാവലംബം. ഭഗവാനെ അവിടുന്ന് മാത്രമാണ് അടിയന് ആശ്രയം, അവിടുന്ന് മാത്രമാണ് എൻ്റെ ബന്ധു എന്ന് വിചാരിച്ച് അങ്ങനെ അന്ധക്കരണ ഭാവത്തോടു കൂടെ എപ്പോഴും അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ ത്വമേവ ശരണം മമ, അവിടുന്ന് മാത്രമാണ് അടിയൻ്റെ ബന്ധു എന്നുള്ള ആ ഭാവത്തോടു കൂടെ യാതൊരുത്തര് എന്നിൽ ഇളക്കമില്ലാതെ ഭക്തിയോടുകൂടി ഇരിക്കുന്നുവോ അവര് സാധുക്കളാണ്, അവര് സജ്ജനങ്ങളാണ്. പിന്നെയോ എൻ്റെ ഭജനയ്ക്ക് വിരോധം ഉണ്ടാക്കുന്നത്, അതിനെന്തെങ്കിലും തടസ്സം ഉണ്ടാക്കുന്നവര്, അങ്ങനെയുള്ള കർമ്മങ്ങൾ ആരാണ് ഉപേക്ഷിക്കണത്? എൻ്റെ ഭജനയ്ക്ക് തടസ്സം നിൽക്കുന്ന സ്വജനങ്ങളാണെങ്കിൽ കൂടി അവരെയും ബന്ധുക്കളെയും ഒക്കെ ആര് ഉപേക്ഷിക്കുന്നുവോ അവരും സജ്ജനങ്ങളാണ്. ഭഗവാനെ ഭജിക്കാൻ ഉള്ള തടസ്സം ആര് ചെയ്താലും അവരെ അങ്ങോട്ട് ഉപേക്ഷിക്കുക മനസ്സുകൊണ്ട്, അങ്ങനെയുള്ളവർ സജ്ജനങ്ങളാണ്. അങ്ങനെ ഭഗവാനെ ഉപാസിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും കർമ്മം തടസ്സമായിട്ട് നിൽക്കണോ, അപ്പോൾ ആ കർമ്മങ്ങളും ഉപേക്ഷിക്കുക. അതും അങ്ങനെയുള്ളവരാണ് സജ്ജനങ്ങൾ എന്നതാ ഭഗവാൻ തന്നെ ഉറപ്പിച്ചു പറയുന്നു. മദാശ്രയാ കഥാമൃഷ്ടാ ശൃണ്വന്തി കഥയന്തി ച തപന്തി വിവിധാസ്താപാ നൈതാൻ മൽഗതചേതസാ. മദാശ്രയാഹ എന്നെ സംബന്ധിച്ചിരിക്കുന്നവയും മൃഷ്ടാഹ ശുദ്ധകളുമായ കഥകളെ ഏ ശൃണ്വന്തി യാതൊരുത്തർ ശ്രവിക്കുന്നുവോ കഥയന്തീച്ച പറയുകയും ചെയ്യുന്നുവോ തേ സാധവ അവർ സാധുക്കൾ. മൽഗത ചേതസ എന്നിൽ ഉറച്ചിരിക്കുന്ന മനസ്സോടുകൂടിയ ഏതാൻ ഇവരെ വിവിധാ താപാഹ ബഹുവിധങ്ങളായ താപങ്ങൾ ന തപന്തി തപിപ്പിക്കുന്നില്ല. എന്നെ ആശ്രയിച്ചിരിക്കുന്ന പരിശുദ്ധ കഥകളെ കേൾക്കുകയും ഉച്ചരിക്കുകയും ചെയ്യുന്നതല്ലാതെ അന്യ വിഷയങ്ങളെക്കുറിച്ചുള്ള പ്രസ്താവങ്ങളും വിചാരങ്ങളും ഒന്നും കൂടാതെ ആയുഷ്കാലം മുഴുവൻ സഫലമായി കഴിക്കുന്നവർ ഏതൊരുത്തരാണോ അവര് സജ്ജനങ്ങളാണ്. എൻ്റെ കഥകൾ, പരിശുദ്ധ കഥകൾ മാത്രം കേൾക്കുക, അല്ലാതെ വേറെ ഒന്നിലും താല്പര്യമില്ല, അന്യവിഷ കഥകളൊന്നും പറയില്ല, ഒന്നുമില്ല. അങ്ങനെ ആയുഷ്കാലം മുഴുവൻ സഫലമായിട്ട് കഴിക്കുന്നവരാരാണോ അവര് സജ്ജനങ്ങളാണ് ഭഗവാൻ പറയുന്നത്. എന്നിൽ തന്നെ മനസ്സ് വെച്ചിരിക്കുന്ന ഇവരെ യാതൊരുവിധ താപങ്ങളും ബാധിക്കാത്ത വിധത്തിൽ ഞാൻ സർവദാ സംരക്ഷിക്കും. ഭഗവാൻ പറയുകയാണത്, ഉറപ്പ് തരികയാണ് നമുക്ക്. എന്നിൽ തന്നെ മനസ്സ് വെച്ചിരിക്കുന്ന ഇവരെ ഒരു വിധത്തിലുള്ള ദുഃഖങ്ങളോ താപങ്ങളോ ഒന്നും ബാധിക്കാത്ത വിധത്തിൽ ഞാൻ സർവദാ എപ്പോഴും ഞാൻ അവരെ സംരക്ഷിക്കും. ഭഗവാന്റെ വാക്കാണത്. അപ്പം നമുക്ക് ഭഗവാനെ നിരന്തരമായിട്ട് ഭജിച്ചുകൊണ്ടേയിരിക്കാം. ഇപ്പോൾ ഇവിടെ നിർത്താം. ബാക്കിയുള്ള ശ്ലോകങ്ങൾ നമുക്ക് നാളെ നോക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.